ഹലോ ചിൽഡ്രൻ, വെൽക്കം ബാക്ക് ടു തണ്ട കിച്ചൺ റെസിപ്പീസ്. നിങ്ങളെല്ലാവരും സേഫാണല്ലോ അല്ലേ? ഞാനും ഇവിടെ സേഫായിട്ടിരിക്കുന്നു. അപ്പോൾ നൊയമ്പ് കാലമാണെന്നുള്ള കാര്യമൊക്കെ ഇപ്പോൾ എല്ലാവരും മറന്നിട്ടുണ്ടാവും അല്ലേ? എല്ലാവർക്കും ഇപ്പോൾ COVID-19 വൈറസിൻ്റെ വ്യാപനത്തിൽ നമ്മളെല്ലാവരും വളരെ ഭയപ്പെട്ടും പേടിച്ചിരിക്കുകയല്ലേ? അപ്പോൾ നമുക്ക് കുട്ടികളുമായിട്ടൊക്കെ ഇരിക്കുമ്പോൾ ഈ അവസരത്തിൽ ഈസ്റ്ററിൻ്റെ കാര്യമൊക്കെ മറന്നു പോയിട്ടുണ്ടാവും. ഈസ്റ്ററിന് നല്ലൊരു കുഴിമന്തി റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഇതിലേക്ക് വേണ്ട മസാലപ്പൊടിയിൽ 1/2 ടീസ്പൂൺ ടെർമറിക് പൗഡർ, 1 ടീസ്പൂൺ മന്തി മസാല പൗഡർ. ഇത് സൂപ്പർ മാർക്കറ്റിൽ കിട്ടും കേട്ടോ. ഇത് ഞാൻ വാങ്ങിയതാണിത്. പിന്നെ 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ വേണം. പിന്നെ ഈ ചിക്കനിൽ പുരട്ടാനുള്ള ചിക്കനിലേക്ക് വേണ്ട ഉപ്പ് അതും കൂടി ചേർത്ത് ഈ മസാല എല്ലാം കൂടി നല്ല തിക്കായിട്ടുള്ളൊരു ബാറ്ററായിട്ട് കുഴച്ചെടുക്കണം. വെള്ളം ചേർത്ത് കുറച്ച് എണ്ണയും കൂടി ചേർക്കണം. എന്നിട്ടിത് ചിക്കനിലേക്ക് നന്നായിട്ട് പൊത്തി വയ്ക്കും. ഞാനിവിടെ 1.25 കിലോ ഇറച്ചിയാണ്, ചിക്കൻ ആണ് എടുത്തിരിക്കുന്നത്. ഇത് ഇഡ്ഡലി സ്റ്റീമറിൽ വെക്കുന്നത് കൊണ്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് ഞാനിത് നുറുക്കിയിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ ആ മസാലപ്പൊടി കൊണ്ടുള്ള ഒരു നല്ല പേസ്റ്റ് പോലെ ഉണ്ടാക്കിയെടുത്തിട്ട് കുഴച്ചെടുത്തിട്ട് അത് ഇതിലേക്ക് നന്നായിട്ട് പൊത്തി വയ്ക്കും. അപ്പോൾ ഞാൻ ആ കഷ്ണങ്ങളിലൊക്കെ ആ മസാല പുരട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതൊക്കെ നന്നായിട്ട് പൊത്തി വെച്ചിരിക്കുകയാണ്. മസാല കുറച്ച് നല്ല കട്ടിയിൽ പൊത്തി വെക്കണം. എന്നിട്ട് ഇത് ഒരു മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ വെച്ചാൽ വളരെ നല്ലതാണ്. അല്ലെങ്കിൽ രാത്രി ഇത് മാരിനേറ്റ് ചെയ്തിട്ട് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് രാവിലെ എടുത്താലും മതിയാവും. അതായിരിക്കും കൂടുതൽ ബെറ്റർ. പിന്നെ ഞാനിതിലേക്ക് 750 ഗ്രാം ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. 20 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്തിയിട്ടെടുത്തതാണ്. ഇത് 4 ഗ്ലാസ്, എൻ്റെ ഒരു മെഷർമെൻറ്റ് ഗ്ലാസ്സിൽ 4 ഗ്ലാസ് ഉണ്ടായി. അപ്പോൾ 5 ഗ്ലാസ് വെള്ളമാണ് ഇതിൽ ചൂടുവെള്ളം ചേർക്കേണ്ടത്. ഞാനിവിടെ ഒരു പാൻ വെച്ച് 3 ഡെസേർട്ട് സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 4 വലിയ സവാള ഞാൻ സ്ലൈസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇഷ്ടമുള്ള രീതിയിൽ സ്ലൈസ് ചെയ്യാം, വലുതാക്കിയോ ചെറുതാക്കിയോ. നമുക്കത് ഈ കാഞ്ഞ എണ്ണയിലേക്ക് ഈ സവാള ചേർത്ത് കൊടുക്കാം. എന്നിട്ട് സവാള നന്നായിട്ടൊന്ന് സോട്ടാവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. സവാള ഒന്ന് സോട്ടാവണം. നമുക്കിനി ഇതിലേക്ക് കുറച്ച് മസാലകൾ ചേർക്കാം. ഇപ്പോൾ ഒരു സവാള വാടുന്നതിനൊപ്പം നമുക്ക് കുറച്ച് മസാല ഇതിലേക്ക് ചേർക്കാനുണ്ട്. ഒരു 7-8 ഏലക്കയും ആ സൈസിൽ തന്നെയുള്ള ഒരു 7-8 പട്ടയുടെ കഷ്ണങ്ങളും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതെല്ലാം ഈ സവാളയിൽ കിടന്ന് ആ മസാലകളൊന്ന് ചൂടാകണം. ചൂടായിക്കഴിഞ്ഞ് അതിലേക്ക് നമുക്ക് ഒരു 4 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഞാനിതിവിടെ അരച്ചെടുത്തതാണ് കേട്ടോ. ഇത് ജിഞ്ചറും ഗാർലിക്കും ചെറിയ ചെറിയ പീസായിട്ട് ചെറിയ ജാറിൽ ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അതിനുശേഷം അതിലേക്ക് കുറച്ച് ഓയിലും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്താൽ ഇതുപോലെ പേസ്റ്റായി കിട്ടും. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് സൺഫ്ലവർ ഓയിൽ തന്നെയാണ് ഈ ജിഞ്ചറിലേക്ക് ഈ പേസ്റ്റ് ഉണ്ടാക്കാനായിട്ടും ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഇതുപോലെ നല്ല പേസ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോൾ ഇതിൻ്റെ മേലിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് നിരത്തി വെച്ച് കൊടുക്കുക. ഇളക്കൊന്നും ചെയ്യരുത്. അതിൻ്റെ മീതെ വെറുതെ ഒന്ന് പതുക്കെ സെറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ടത് മൂടി വെച്ച് ഒരു 15 മിനിറ്റ് കുക്ക് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഇതിൻ്റെ ടേസ്റ്റും വെള്ളവും എല്ലാം ആ സവാളയിലേക്ക് ഇറങ്ങും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ മസാല എടുക്കുമ്പോഴേക്കും ചോറിന് ചിക്കൻ്റെ ഈ മണമൊക്കെ നന്നായിട്ട് പിടിക്കും. അതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതിൽ നിന്ന് ആ ചിക്കൻ പീസസ് നമ്മൾ വെച്ചതുപോലെ തന്നെ പതുക്കെ എടുത്തും വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. നമ്മളെങ്ങനെയാണോ വെച്ചത് പതുക്കെ അതിൻ്റെ മീതയിലേക്ക് സെറ്റ് ചെയ്തതല്ലേ, അതുപോലെ തന്നെ ഓരോന്നും എടുത്ത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഒരു 15 മിനിറ്റ് കുക്കായതുകൊണ്ട് ചിക്കനൊക്കെ ഏകദേശം
പകുതി കുക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇത് ഓരോന്നും എടുത്ത് മുഴുവനായിട്ട് മാറ്റാം. ഞാനിതെല്ലാം പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. കണ്ടോ, ഇതെല്ലാം മാറ്റി നമ്മളുടെ മസാല, താഴെയുള്ള സവാളയുടെ മസാല ഒന്നും കരിഞ്ഞിട്ടൊന്നുമില്ല. നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് നമുക്ക് ഇഡ്ഡലി പോട്ടിലോട്ട് മാറ്റിയിട്ടാണ് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ളത്. അപ്പോൾ ഇത് ഞാൻ ഇഡ്ഡലി പോട്ടിലോട്ട് മാറ്റിയിട്ട് വരാം. ഇപ്പം ഞാനതൊരു ഇഡ്ഡലി പോട്ടിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ സ്റ്റീലിൻ്റെ ആയതുകൊണ്ട് പെട്ടെന്ന് കരിയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ വളരെ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് നമുക്കൊരു ടീസ്പൂൺ മന്തി മസാല ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു 1 മിനിറ്റ് നമുക്കതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒരു 5.25 ഗ്ലാസ് വെള്ളമാണ് ഞാൻ തിളപ്പിച്ചത് കേട്ടോ. അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. 1/4 ഗ്ലാസ് ഞാൻ കൂടുതൽ ഇട്ടിരിക്കുന്നത്. ഇതിനകത്തേക്ക് കുറച്ച് തക്കാളിയും ക്യാപ്സിക്കൊക്കെ ചേർക്കേണ്ട, അതൊക്കെ ഒന്ന് കുക്കാകാൻ വേണ്ടിയിട്ടാണ് 1/4 ഗ്ലാസ് കൂടുതലിട്ടത്. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചോറിന് വേണ്ട ഉപ്പാണ് ചേർത്തത്. ഞാനൊരു മീഡിയം ക്യാപ്സിക്കം സ്ലൈസ് ചെയ്തതാണ്, അതും ചേർക്കാം. ഒരു മീഡിയം തന്നെ ഒരു ടൊമാറ്റോ എടുത്തിട്ടുണ്ട്, അതും സ്ലൈസ് ചെയ്തതാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒരു 3-4 മിനിറ്റ് നമുക്ക് ഈ വെള്ളത്തിലിട്ടൊന്ന് കുക്ക് ചെയ്യാം. ഇതൊക്കെ ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ് ചെയ്യണത്. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. തക്കാളിയും ക്യാപ്സിക്കമൊക്കെ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് ഇനി ഒരു 15 കറിയാമ്പും 1 ടീസ്പൂൺ വലിയ ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നിങ്ങളുടെ കയ്യിൽ ബ്ലാക്ക് ലെമൺ ഉണ്ടെങ്കിൽ 2 ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ അത് സ്റ്റോക്കില്ലായിരുന്നു. മാർജിൻ ഫ്രീ മാർക്കറ്റിലൊക്കെ അത് അവൈലബിളാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. ഇനി നമുക്കിതിലേക്ക് അരി ചേർത്ത് കൊടുക്കാം. ഞാനൊരു അരമണിക്കൂർ കുതിർത്തിയ അരിയാണ് കേട്ടോ ഇത്. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. അരിയിൽ ഒപ്പം വേണം വെള്ളം നിൽക്കാനായിട്ട്, കൂടുതലാകാൻ പാടില്ല. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അരി നന്നായിട്ട് ആ മസാലയിൽ മിക്സ് ചെയ്യാം. നിങ്ങൾക്ക് ഇത് ക്യാപ്സിക്കം ഇത്രയും ചേർക്കണ്ടെങ്കിൽ ചേർക്കണ്ട കേട്ടോ. ഇതിൻ്റെ അളവൊക്കെ കുറക്കാം. തക്കാളി അതുപോലെ ക്യാപ്സിക്കം മസാലയൊക്കെ ഏകദേശം ഇത്രയും തന്നെ വേണം. അല്ലെങ്കിൽ റൈസിനൊരു സ്മെല്ലുണ്ടാവില്ല, നല്ലൊരു മണം ഉണ്ടാകണമെങ്കിൽ മസാലയ്ക്ക് ഇത്രയൊക്കെ ചേർത്തിരിക്കണം. ഇനി നമുക്ക് ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ കവർ ചെയ്ത് ഒരു 3 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 4 മിനിറ്റ് കുക്ക് ചെയ്യാം. അപ്പോൾ റൈസൊക്കെ ഏകദേശം ഒരു പാതി വേവാകും. ഇപ്പോൾ ഒരു 4 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, വെച്ചതുപോലെയല്ല, വെള്ളമൊക്കെ ഏകദേശം വറ്റിയിട്ടുണ്ട്. ചോറൊക്കെ ഒന്ന് പതുക്കെ കുക്കായിട്ടുണ്ട്, പക്ഷേ വെന്തൊന്നും പോയിട്ടില്ല. വെള്ളം കൂടുതൽ ചേർത്താൽ ചോറ് കുറുകി പോകുമ്പോൾ വെന്തുടഞ്ഞു പോകും. ഇതുകൊണ്ട് ഇപ്പോൾ അരിയൊക്കെ ഇട്ട പോലെ തന്നെ ഇരിപ്പുണ്ട്, പക്ഷേ വെള്ളം വറ്റിയിട്ടുമുണ്ട്. ഇനി നമുക്കിത് ദോശക്കല്ലിൻ്റെ പുറത്തേക്ക് വെച്ചാണ് ഇത് ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാനൊരു പഴയ ദോശക്കല്ലിൻ്റെ ഉണ്ട്, അത് ഞാൻ ചൂടാക്കിയിട്ട് അതിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. എൻ്റെ ഒരു പഴയ ദോശക്കല്ലാണിത്. ഇത് ഞാൻ ചൂടാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പുറത്തേക്ക് ഞാൻ ആ ഇഡ്ഡലി സ്റ്റീമർ എടുത്ത് വെക്കുകയാണ്. ചോറ് അതിനകത്തുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ ആ ചിക്കൻ സെറ്റ് ചെയ്ത് വെക്കണം. അപ്പം നമ്മൾ കുഴിമന്തി അടുപ്പൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത്, എൻ്റെ പുറത്തൊരു സ്റ്റീം ചെയ്യുന്ന പാത്രമില്ലേ, ഇതിൻ്റെ ഓട്ടയുള്ള ഈ പാത്രം, ഇത് ഞാൻ ഇതിനകത്തേക്ക് വെക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ പുറത്തേക്കാണ് ഞാൻ ചിക്കൻ പീസസൊക്കെ എടുത്ത് വെക്കുന്നത്. അപ്പോൾ ആ ഓട്ടയിലൂടെ ആ വെള്ളമൊക്കെ, ചിക്കൻ്റെ വെള്ളം മസാല എല്ലാം ചോറിനകത്തേക്ക് ഇറങ്ങുകയും ചെയ്യും. അപ്പം നമ്മൾ നേരത്തെ
സവാളയുടെ പുറത്ത് സെറ്റ് ചെയ്തതുപോലെ ഇതിൻ്റെ പുറത്തേക്കും ഈ ചിക്കൻ പീസസ് സെറ്റ് ചെയ്ത് വയ്ക്കുകയാണ്. നമ്മൾ വെച്ചിരുന്നത് സവാളയുടെ പുറത്ത് വെച്ചിട്ടുള്ളതിൻ്റെ അപ്പുറത്തെ സൈഡ് വേണം ഇതിൻ്റെ അടിയിൽ വരാനായിട്ട്. അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഓട്ടയിൽ കൂടി ഈ ചിക്കൻ്റെ വെള്ളമെല്ലാം ചോറിൽ ഇറങ്ങുകയും ചെയ്യും. ചോറിന് നല്ലൊരു ടേസ്റ്റും കിട്ടും ചിക്കൻ്റെ. അതിനു വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തപ്പോഴേക്കും സവാളയിൽ നിന്ന് എടുത്തപ്പോൾ കുറച്ച് വെള്ളം അതിനകത്തുണ്ടായിരുന്നു. ഈ ചിക്കൻ്റെ വെള്ളം തന്നെയാണ്, എണ്ണയുമാണ്. അതിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇതെല്ലാം ചോറിലാണ് കേട്ടോ ചെന്ന് ചേരുന്നത്. ചോറിൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഈ ജ്യൂസ്, ചിക്കൻ്റെ ജ്യൂസൊക്കെ അതിനകത്തേക്ക് ഇറങ്ങുമ്പോൾ നല്ലൊരു ഫ്ലേവറും നല്ല ടേസ്റ്റുമായിരിക്കും ചോറിന്. ഇനി ചെയ്യേണ്ടത് നമ്മൾക്ക് ഒന്ന് സ്മോക്ക് ചെയ്യണം ഇത്. അതിന് ഞാൻ കുറച്ച് ചാർക്കോൾ കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ കത്തിച്ചതാണ് കേട്ടോ, ചൂടാണിപ്പോൾ. ഇനി ഇതിലേക്ക് നമുക്ക് എണ്ണയോ ഗീയോ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പുക വരും, ഉണ്ടോ? ഈ പുക വരുമ്പോൾ തന്നെ നമ്മളത് അടച്ച് വെച്ചിട്ട് പുക പുറത്തേക്ക് പോകാത്ത വിധത്തിൽ അടച്ച് വെക്കണം. എന്നിട്ടാണ് നമ്മളിത് ഒരു മണിക്കൂർ നമ്മൾ ബേക്ക് ചെയ്യണം ലോ ഫ്ലെയിമിൽ. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി പോട്ട് ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് നമുക്കൊരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം. ഞാൻ തക്കാളി വെച്ചാണ് കേട്ടോ ചമ്മന്തി ഉണ്ടാക്കുന്നത്. ഒരു മീഡിയം തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ സവാളയുടെ ഒരു 2-3 ചെറിയ കഷ്ണം. അതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഉള്ളിയും ചേർക്കാം കേട്ടോ, ചെറുള്ളി. പിന്നെ ഒരു 2 ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്, ഈന്തപ്പഴം. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ അത് ചേർക്കണ്ട. പിന്നെ അതിനാവശ്യമുള്ള ഉപ്പും. നമുക്കൊരു ചമ്മന്തി അരച്ചെടുക്കാം. അപ്പം നമ്മുടെ റൈസ് ബേക്ക് ചെയ്യാൻ വെച്ചിട്ട് 1 മണിക്കൂറായിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ, നല്ല സ്മോക്കിൻ്റെ മണമാണ് വരുന്നത്. നമ്മൾ ശരിക്കും ചിക്കൻ മന്തി കഴിച്ചിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. ആ ടേസ്റ്റ് തന്നെ, ആ മണം തന്നെയാണ് മൂടി തുറന്നപ്പോൾ വരുന്നത്. നമുക്ക് ഈ ചിക്കൻ പീസസിൻ്റെ ആ പാത്രം വളരെ മയത്തിൽ അതിൻ്റെ പുറത്തുനിന്ന് നമുക്ക് എടുത്തു മാറ്റാം. ഇത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ ഇതിനകത്തുനിന്ന് എടുക്കാനായിട്ട്. കൈയൊക്കെ പൊള്ളും, നല്ല ചൂടാണ്. വളരെ ശ്രദ്ധിച്ചെടുക്കുക. ഉണ്ട്, ചിക്കനൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ചോറിൽ ചിക്കൻ്റെ ജ്യൂസൊക്കെ ഇറങ്ങിയ പാടുകളൊക്കെ കാണാം. ചോറൊന്ന് മിക്സ് ചെയ്യാം നമുക്ക്. ചോറ് നന്നായിട്ട് കുക്കായിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാമല്ലോ. ശരിക്കും നമ്മൾ ബിരിയാണി ഉണ്ടാക്കിയിട്ട് മിക്സ് ചെയ്യില്ല, അതുപോലെ ചോറ് വളരെ സ്മൂത്തായിട്ടാണ് ഇരിക്കുന്നത്. അടിയിലൊന്നും പിടിച്ചിട്ടൊന്നുമില്ല. ഞാൻ അടിയിൽ പിടിക്കുമെന്ന് ഓർത്ത് പേടിയായിരുന്നു എനിക്ക്. അങ്ങനെ ഒന്നും വന്നിട്ടില്ല. എൻ്റെ ദോശക്കല്ല് കുറച്ച് നല്ല കട്ടിയുള്ള കല്ലാണ്, ഞാൻ ഉപയോഗിക്കാതെ ഇട്ടേച്ചതാണ്. അപ്പോൾ അത് ഞാൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് അതിൻ്റെ പുറത്ത് വെച്ച് ചൂടാക്കാറുണ്ട്. അപ്പോൾ ഇത് സ്റ്റീലിൻ്റെ അടപ്പായതുകൊണ്ട് എനിക്ക് പേടിയായിരുന്നു. പക്ഷേ എല്ലാം കുഴപ്പമില്ലാതെ വന്ന് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ ഞാൻ ആ ചിക്കൻ മന്തി ഞാനിവിടെ സെർവ് ചെയ്തിട്ടുണ്ട്. നല്ല അട്രാക്റ്റീവാണല്ലേ കണ്ടിട്ട്. ഞാൻ ആ ചമ്മന്തി അരച്ചെടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് എണ്ണയും കൂടി ചേർത്തിട്ടാണ് കേട്ടോ അരച്ചത്. പിന്നെ ഞാൻ നമ്മളുടെ സാധാരണ സാലഡില്ലേ, പച്ചമുളകും അണിയനും തക്കാളിയൊക്കെ ചേർത്തത്, വിനീഗർ ഇട്ടെടുക്കുന്നത്, അതാണത്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ മയോണൈസ് ഉപയോഗിക്കാം. അതിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടില്ല. ഞാനിവിടെ മയോണൈസ് ഉപയോഗിച്ചിട്ടില്ല. അതിന് പകരമാണ് ഞാൻ ഈ ചമ്മന്തി എടുത്തിരിക്കുന്നത്. പിന്നെ മയോണൈസിൻ്റെ റെസിപ്പീസൊക്കെ ഒരുപാട് പേരിട്ടിട്ടുണ്ട്. നിങ്ങൾക്കത് നിർബന്ധമാണെങ്കിൽ അതുപോലെ ഒരു മയോണൈസ് ഉണ്ടാക്കിയെടുക്കുക. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. മിക്സിയിൽ മുട്ടയും എണ്ണയും ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതുപോലെ ഉണ്ടാക്കിയെടുക്കുക. വളരെ ടേസ്റ്റായിട്ടുള്ള ഒരു മന്തി, നമ്മളുടെ ഹെൽത്തിയുമാണ്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത് കൊണ്ട് ഞാൻ ഈ ചോറൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ചോറ് വെന്തൊന്നും പോയിട്ടില്ല കേട്ടോ, ഉണ്ടോ?
നമ്മൾ ശരിക്കും നമ്മൾ കടയിൽ നിന്ന് കഴിക്കുന്നതിനേക്കാളും വളരെ സ്മൂത്താണ് റൈസ്. സ്മോക്ക്ഡ് റൈസിൻ്റെ ടേസ്റ്റൊക്കെ കിട്ടുന്നുണ്ട്. വളരെ യമ്മി ആയിട്ടുള്ള റൈസാണ്. ചിക്കനും നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഈസ്റ്ററിന് കുഴിമന്തി ഉണ്ടാക്കി സെലിബ്രേറ്റ് ചെയ്യണം. വീട്ടിൽ തന്നെ എല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പോൾ വീണ്ടും നല്ലൊരു റെസിപ്പിയുമായിട്ട് വരുന്നത് വരെ ബൈ.